എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയൊരു വൺ ഡേ ട്രിപ്പാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടില്ലേ, കുറേ മരങ്ങളും നല്ല പ്രകൃതി രമണീയമായുള്ള ഒരു സ്ഥലത്താണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ വന്നത് ഇവിടെ ഒറ്റക്കാൽ ലുക്കൗട്ടിലാണ്. നമ്മൾ തെന്മലയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. അപ്പം നമ്മുടെ അച്ചുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ബൈക്കേലാണ് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടം തൊട്ടങ്ങോട്ട് നല്ല കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഗൈസ്, ഇവിടെ നമുക്ക് അങ്ങോട്ടാണ് തെന്മലയ്ക്ക് പോകേണ്ടത്. ഇവിടെ കണ്ടില്ല, നല്ല ഒരു ആൽമരമൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ പേരൊക്കെ പിക്കപ്പ് ബിയർ ലുക്കൗട്ട് ഒറ്റക്കാരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് താഴോട്ടാണ് നോക്കുമ്പോൾ നല്ല വ്യൂ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നടന്നങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു അടിപൊളി കാഴ്ച കാണും ഗൈസ്. ഇവിടുന്ന് അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഇതാണ് ലുക്കൗട്ടിലെ ഡാം. അപ്പം അതിന് താഴോട്ട് കുറച്ച് പാറയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പ്രകൃതിയുടെ ഭംഗി കണ്ടില്ല, ഇങ്ങനെ നല്ല അടിപൊളി രസമാണ് കാണാനായിട്ട്. അപ്പം ഷട്ടറൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ നിന്നുണ്ട്, അത് ഷട്ടറാണ് ഡാമിൻ്റെ. അല്ലാതെ എനിക്ക് തോന്നുന്നു വെള്ളം വരുമ്പോൾ താനെ ഒഴുകി അപ്പുറത്തോട്ട് വീഴുന്ന രീതിയിലൊക്കെയാണ് പണിഞ്ഞേക്കുന്നത്. അതുകൊണ്ട് വെള്ളം കൂടുതലായിട്ട് വന്ന് പൊങ്ങി നിൽക്കത്തൊന്നുമില്ല. അങ്ങനെ പണിഞ്ഞിരിക്കുന്ന ഒരു ഡാമാണ്. നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട്. നമുക്ക് മേലോട്ട് കയറിയിട്ട് കാണാം. അപ്പോൾ ഗായ്സ് ആണ്ട് മേളിൽ നിന്നപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇവിടെ മൊത്തം പാറയും അവിടെ നല്ല കലങ്ങി മറിഞ്ഞ വെള്ളവും. ഇവിടെ ഇങ്ങനെ ഭയങ്കര മലയൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇന്നലെ ഇവിടെ മഴ പെയ്ത് കാണും. അതുകൊണ്ട് നല്ല കലക്ക വെള്ളമാണ്, നല്ല കലങ്ങി മറിഞ്ഞ് കിടക്കുന്ന വെള്ളമാണ്. നമുക്ക് നേരിൽ കാണുമ്പോൾ ഒന്നുകൂടെ ഒന്ന് മനസ്സിലാവും. ഞങ്ങളിപ്പോൾ കടയിൽ കയറി. അപ്പം കടയിൽ ഞാൻ പൊറോട്ടയും, അവനാണെങ്കിൽ ദോശ ഓർഡർ ചെയ്ത്, കറിയാണെങ്കിൽ കടൽക്കറിയാണ്. ഇച്ചിരി കൂടുതലാണ് തോന്നുന്നു. പൊറോട്ട നല്ല നൈസ് പൊറോട്ടയാണ്. അപ്പോൾ ഗൈസ്, ഈ പൊറോട്ട എടുത്ത് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഈ കടലക്കറിക്ക് എടുത്തിട്ട് മുക്കി ഒറ്റ കഴിപ്പ് കഴിക്കണം. പിന്നെ രുചിയെന്നറിയുമോ, അടിപൊളിയാണ് ഗൈസ്. നമുക്ക് കഴിച്ച് കഴിഞ്ഞ് പിന്നെ കാണാം. ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ തെന്മല ഡാമിൻ്റെ അടുത്താണ്. നമുക്ക് ഡാമിൽ ഇത് ക്യാഷ് നമുക്ക് 10 രൂപ വീതം നമുക്കുള്ള ഫീസും 5 രൂപ നമ്മുടെ വണ്ടിയുടെ പാർക്കിങ്. നമ്മുടെ വണ്ടി തൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഞങ്ങളിപ്പോൾ ഫ്രണ്ടിലോട്ട് നടക്കുകയാണ്. അപ്പോൾ അവനുണ്ട് അവിടെ ഒരു ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. അവിടെ നമുക്ക് പൈസ ക്യാഷ് അടച്ചിട്ട് ഇന്നലെ ഒരു ചീട്ട് കിട്ടും. അതുകൊണ്ട് നമുക്ക് അകത്തോട്ട് കയറണം. അപ്പോൾ നമുക്ക് അകത്തോട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടിക്കറ്റ്. നമ്മുടെ അഡൾട്ടിന് 10 രൂപ വീതം, ചിൽഡ്രൻസിന് 5 രൂപ വീതമാണ് ഇവിടെ പേ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കാറിനാണെങ്കിൽ എനിക്ക് 10 20 സ്കൂട്ടറിന് 5 രൂപയാണ്. അപ്പം നമുക്ക് മൊത്തത്തിൽ 25 രൂപയാണ് നമ്മുടെ ചിലവ് വന്നിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ടിലോട്ട് നടക്കുകയാണ്, ആ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഗായ്സ്, ഇതാണ് നമ്മുടെ തെന്മല ഡാം. അവിടെ ഇപ്പോൾ എഴുതി വെച്ചിട്ട് തെന്മല ഡാം അല്ല, കല്ലട ഡാം തെന്മല, അങ്ങനെയാണ്. കല്ലട റിസർവോയറിൻ്റെ പേരിലുള്ളതാണ് ഈ ഒരു ഡാം. അപ്പോൾ ഡാമിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി ഇവിടെ ഇങ്ങനെ വന്ന് തിരയടിച്ച് താഴോട്ട് ഒഴുകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കാടൊക്കെ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊരു കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു ഓഫീസൊക്കെ ഇവിടെ കാണാൻ കഴിയും. നമ്മളപ്പോൾ അങ്ങോട്ടൊന്നും കയറുന്നില്ല. നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ മൊത്തത്തിൽ ഇന്ന് കാണിച്ചു തരാം ഗൈസ്. അടിപൊളിയാണ് ഈ സ്ഥലം. ഇത് അടിപൊളി വ്യൂ ആണ്. നമുക്കിവിടെ കണ്ടില്ലേ, മുകളിലൊരു മലയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ഒരു പാറക്കെട്ടൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു മലയാണ് ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു വേണം ഡാമിൻ്റെ മുകളിൽ ചെല്ലാനെന്നുള്ള ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് കയറാൻ കഴിയുമായിരിക്കും. നമുക്കപ്പം അങ്ങോട്ട് നടന്നു പോകാം. ആളുകളൊക്കെ അങ്ങോട്ട് നടക്കുന്നുണ്ട്. ഇവിടെ നല്ല തണലും ഉണ്ട് ഗൈസ്. ഒരു തണുപ്പും ഒരു വല്ലാത്ത ഒരു ഭയങ്കര രസമുള്ള ഒരു ഫീലിംഗ് ഇവിടെ വരുമ്പോൾ. എന്ന് പറഞ്ഞാൽ തണുപ്പും ചൂടും എല്ലാം കൂടെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇവിടെ. അതുകൊണ്ട് നല്ല രസമുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോയി അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. മുകളിലോട്ട് പോകണമെങ്കിൽ നമ്മുടെ ഡാമിൻ്റെ അങ്ങോട്ടുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ മുകളിൽ കയറാനുള്ള വഴിയിലാണ് പോകുന്നത് ഗൈസ്. ഈ പടി നോക്കിയേ, ഇത് കണ്ടില്ലേ, ഇതിലേ കയറി അവിടെ ചെന്ന് ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് വന്ന് എങ്ങോട്ടൊക്കെ പോകണം ഗൈസ്. ഇത് തന്നെ ഉണ്ടെന്ന് ഒരു 100 പടി. അയ്യോ, എന്നിട്ട് മുകളിൽ ചെല്ലണം. ഒരു വല്ലാത്ത സ്റ്റെപ്പായിപ്പോയി ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഡാമിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഡാമിൻ്റെ ഷട്ടർ കാര്യങ്ങളൊക്കെ. ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നികന്ന് കിടക്കുകയാണ് ഗൈസ്. അവിടെ ഒരു അടിപൊളി കാഴ്ച കണ്ടില്ലേ. ക്യാമറക്കടെ വീഡിയോയ്ക്കുള്ള വ്യക്തമാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു മഞ്ഞ് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. ഇവിടെ ഇങ്ങനെ പാറക്കല്ലുകളും മലയൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക വൈബാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വേറെ ഒറ്റ സൗണ്ടില്ല ഗൈസ്. അപ്പോൾ ഇപ്പം ഞാനൊന്നും മിണ്ടാതെ വയ്ക്കാം. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കണ്ടില്ലേ ഗൈസ്, എൻ്റെ ശബ്ദമല്ലാതെ ഇവിടെ ഒരു യാതൊരു സൗണ്ടും അലക്ഷ്യമായിട്ടില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ.
അവിടെ ഡാമിൻ്റെ വെള്ളത്തിന് നടുക്കെല്ലാം മരങ്ങളും അതും കാടൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മുടെ തെന്മല ഡാമിൻ്റെ മുകളിലത്തെ കാഴ്ചകൾ. ഇനി ആ വശത്തോട്ട് തിരിഞ്ഞാൽ അവിടെ പോലീസിൻ്റെ ഒരു ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ടിക്കറ്റ് അവിടെ ഒരു കീറി മേടിക്കും. എന്നിട്ട് നമ്മുടെ കയ്യിൽ തന്നിട്ടാണ് നമ്മളകത്തോട്ട് കയറ്റി വിടുന്നത്. ഇവിടെ എല്ലാം മരങ്ങളും ഒക്കെയാണ്. ഗായ്സ്, ഇത് കണ്ടില്ലേ, നിങ്ങളൊരു മെഷീൻ കണ്ടില്ലേ ഇവിടെ ഇരിക്കുന്നത്? ഏറ്റ മെഷീനാണ് കേട്ടോ ഇത്. നമ്മുടെ ഇതെന്തുവാടാ കണ്ട ഗായ്സ്, ഇതൊരു പുള്ളിങ് സിസ്റ്റം. ഇത് വെച്ചാണ് നമ്മുടെ ഡാമിൻ്റെ ഷട്ടർ ഉയരുന്നതും താഴുന്നതും. ഏറ്റവും സാധനം നിങ്ങൾ നേരിട്ട് വന്ന് കാണണം ഗായ്സ്. എന്നാലും ഇതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ താഴോട്ടുള്ള ഒരു ചെറിയ വ്യൂ ഞാൻ കാണിച്ചു തരാം ഗായ്സ്. കണ്ടില്ലേ അവിടെ പച്ച കളർ, ഇത്രയും മഞ്ഞ വെള്ളത്തിൻ്റെ കൂടെ ഒരു പച്ച കളർ വെള്ളം കണ്ടില്ലേ? അങ്ങനെയൊക്കെ അടിപൊളി കാഴ്ചയാണിത്. ഇവിടെ നമുക്ക് ഗായ്സ് കൂടുതൽ വീഡിയോയും ഫോട്ടോ ഒന്നും എടുക്കാൻ ഇവർ സമ്മതിക്കത്തില്ല. എന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പം തെന്മലയും തിരിച്ച് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പാലരുവി വാട്ടർഫാൾസിലാണ്. അപ്പോൾ ഞാനുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ മനോഹരമാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു തേക്കും തോട്ടത്തിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി വനത്തിനകത്തോടെ 4 കിലോമീറ്റർ യാത്രയൊക്കെ ഉണ്ട് ബസ്സിൽ. അപ്പോൾ ആൾ വരുന്നുള്ളതുകൊണ്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം 70 രൂപയാണ് അഡൽട്ടിന് ടിക്കറ്റും. പിന്നെ നമ്മുടെ ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് 25. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അടിപൊളി സ്ഥലമാണ് ഗൈസ്, ഒന്നും പറയാനില്ല. അപ്പം നമുക്കിനി ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, അത് നമ്മുടെ ഈ ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടർ ഓഫീസൊക്കെയാണ്. ഇതുപോലുള്ളൊരു ബസ്സിനകത്താണ് നമ്മളെ കൊണ്ടുവന്നത്. ഇവിടെ എല്ലാം എൻ്റെ തേക്കും തോട്ടമാണ് ഈ ഒരു ഭാഗം മൊത്തം. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ബൈക്ക് നമ്മളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം പിള്ളേരൊക്കെ ഇവിടെ കളിക്കുകയും ഇരിക്കുകയൊക്കെയാണ്. അപ്പം അവിടെ കുറേ സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകുമ്പോൾ കാണാം. അപ്പോൾ ഗായ്സ്, നമ്മൾ കണ്ട ടിക്കറ്റ് എടുത്തു. പാലരുവി എക്കോ ടൂറിസം. നമുക്ക് 2 പേർക്ക് 140, 2 വീലറിന് 25 പക്ഷേ ഇവിടുത്തെ സ്റ്റാഫുകളല്ല നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുകളാണ്. നമ്മുടെ കയ്യിൽ ഒരു 5 രൂപ കുറവുണ്ടായിരുന്നു. പക്ഷേ അവരത് ഒരു മാനേജൊക്കെ ചെയ്തു. അപ്പം നമുക്കിനി പോകുമ്പോൾ കാണാം കേട്ടോ. നമ്മളിപ്പോൾ പാലരുവിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ ഇങ്ങനെ കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് കഴിച്ചൊരു കുരങ്ങ് വരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ പാലരുവിയുടെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അവിടെ അതിൻ്റെ പാലരുവി എന്നൊക്കെ എഴുതിയിരുന്നു. സൂപ്പർ യാത്രയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വനത്തിനകത്തൂടെ പോകുന്ന ഒരു പ്രതീകമാണ്. ഇവിടെ എൻട്രൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് അങ്ങ് വരെ പോകണം. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമുക്ക് പാലരുവി ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ കണ്ടിട്ട് പഴയ ഏതോ കെട്ടിടങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു. നിങ്ങളിപ്പോൾ ഈ വെളിച്ചം ഉണ്ടെങ്കിലും പക്ഷേ ഇവിടെ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുണ്ട കാലാവസ്ഥയാണ്. നമ്മൾ ക്യാമറയ്ക്കകത്ത് വെളിച്ച് ഇട്ടേക്കുന്നേ ഉള്ളൂ കേട്ടോ. ഗായ്സ്, ആണ് ഞങ്ങളങ്ങോട്ട് നടന്നിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല ഈ ഒരു വെള്ളച്ചാട്ടം. നമ്മളൊട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു വെള്ളച്ചാട്ടം തന്നെയാണ് ഇത്. എന്ന് പറഞ്ഞാൽ ഒട്ടും അങ്ങോട്ട് നമ്മളിത് ഇങ്ങനെ ആയിരുന്നു എന്ന് പോലും പ്രതീക്ഷിച്ചു. ഗായ്സ്, നിങ്ങൾക്ക് ഞാനൊരു ദൃശ്യം കാണിച്ചു. ഇതെൻ്റെ ഒരു കുരങ്ങൊക്കെ ഉണ്ട് ഗായ്സ്. ഇവിടെ മൊത്തം പാറ, ഒരു രസമില്ലാത്ത വൈബാണ്. നിങ്ങൾ കണ്ടില്ലേ വെള്ളച്ചാട്ടം? ഒന്ന് കണ്ടു നോക്ക്. കണ്ടോ നമ്മുടെ ബാഹുബലിക്കകത്ത് കൂട്ടുള്ള വെള്ളച്ചാട്ടമാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ഇതാണ്. നമുക്ക് മേലോട്ട് കയറി നോക്കാം. ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ഗുഹ പോലെ കല്ലൊക്കെ എടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് ഗൈസ്, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മളപ്പോൾ ഇവിടെ വരാതിരുന്നായിരുന്നെങ്കിൽ നമുക്ക് നഷ്ടമായേനെ. കണ്ടില്ലേ അവിടെ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ആ ഒരു പുകയൊക്കെ പോകുന്നുണ്ട്. അവിടെ എല്ലാം ഇപ്പം അവിടെ ഒന്നും പോകാൻ പറ്റില്ല. കണ്ടില്ലേ, അവിടെ സ്റ്റെപ്പ് കയറി നമ്മൾ വിളിച്ചിരണം ഗൈസ്. പറയാൻ പറ്റുന്ന കേൾക്കാവോന്ന് അറിയില്ല. ഇതൊരു വല്ലാത്ത ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലിംഗാണ് ഇവിടെ. നിങ്ങൾ ആ മേലോട്ടൊന്ന് നോക്കിയേ, കണ്ടില്ലേ? വെളിയിൽ നിന്ന് വെള്ളം വന്നിങ്ങനെ നമ്മളിങ്ങനെ താഴോട്ട് വന്ന് ഇവിടെ വരെ വീഴുന്ന കണ്ടില്ലേ കാര്യം? ഇങ്ങനെ താഴോട്ട് പോകും. കറക്റ്റ് ഒരു പാലിങ്ങനെ ഒഴുകുന്ന പോലെ ഉണ്ട് കാര്യം. അവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ താഴോട്ട് വരുന്നൊക്കെ ഉണ്ട്. അടിപൊളിയാണ് കാര്യം കാണാൻ.
അയ്യോ പോയി. നമ്മുടെ പരിപാടി ഇന്നത്തെ എല്ലാം ഒരുവിധം അവസാനിച്ചു. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന പുല്ലൂരാണ്. അപ്പോൾ പുല്ലൂർ ഹാങ്ങിങ് ബ്രിഡ്ജ് കൂടെ കയറി കാണാൻ ഉദ്ദേശിച്ചാണ് വന്നത്. പക്ഷെ അത് ക്ലോസ് ആക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ട്രിപ്പ് അടിപൊളിയായിരുന്നു. അടിപൊളി ട്രിപ്പായിരുന്നു. നമുക്ക് വലിയ പൈസ ചിലവൊന്നും വന്നില്ല. ഏകദേശം ഒരു 200 രൂപയുടെ പെട്രോളും പിന്നെ നമുക്ക് പാസും എല്ലാം കൂടെ കഴിഞ്ഞ് ഇങ്ങനെ പോയി ഒരു 400 രൂപയുടെ ചിലവേ നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പം നമുക്കൊരു വൺ ഡേ ട്രിപ്പായിട്ട് ആർക്ക് വേണമെങ്കിലും അടിച്ചു പൊളിക്കാവുന്നൊരു സ്ഥലമാണ് നമ്മളിന്ന് പോയത്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. ബൈ ബൈ.